ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹണീസ് വേർഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രീം ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഡ്രൈ ഈസ്റ്റ് ആണ്. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു 2 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈസ്റ്റിൻ്റെ മിക്സ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുറച്ച് സ്റ്റിക്കിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നല്ലപോലെ കൈവച്ച് കുഴച്ചെടുക്കുക. എത്ര നേരം കുഴച്ചെടുക്കുന്ന അത്രയും സോഫ്റ്റായിട്ട് ബണ്ണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് നല്ലപോലെ കൈവച്ച് കുഴയ്ക്കുക. ഇപ്പോൾ 10 മിനിറ്റ് നല്ലപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ടാക്കിയിട്ട് ഒന്ന് ബോളാക്കിയെടുക്കാം. നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ റെഡിയാക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ ഇത് നല്ലപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ബൗള് നല്ലപോലെ ഓയിൽ വെച്ചൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. നല്ലപോലെ എല്ലാ സൈഡിലും ഓയിൽ ഗ്രീസ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡോ ഇറക്കി വെച്ചിട്ട് ആ ഡോൻ്റെ എല്ലാ സൈഡിലും നല്ലപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഇത് ഒരു നനഞ്ഞ തുണി വെച്ച് ഇതുപോലെ കവർ ചെയ്തിട്ട് 1 മണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ഞാൻ നല്ല റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈക്വൽ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ പീസസും ഇതുപോലെ ഒന്ന് ബോളാക്കി എടുക്കുക. ഇവിടെ ബണ്ണ് റെഡിയാക്കി എടുക്കുന്നത് ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലിത്തട്ട് നല്ലപോലെ ഓയിൽ വെച്ചൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസ് വെച്ച് കൊടുക്കുക. ഈ ബോൾസിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ടൈം തന്നെ നമുക്ക് ബണ്ണ് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുക. ഒരു 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു റിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഇഡ്ഡലിത്തട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കി. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് മാറ്റി വയ്ക്കാം. പ്ലേറ്റിലേക്ക് മാറ്റി ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാ ബണ്ണും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ബണ്ണ് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ബണ്ണാണ് ഇവിടെ റെഡിയാക്കി എടുത്തത്. ഇനി നമുക്കിതിലേക്ക് ക്രീം ആക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ സാധാരണ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീം തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നല്ലപോലെ എല്ലാ സൈഡിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, എല്ലാ ബണ്ണും ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തത്. കണ്ടില്ലേ, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.